നമസ്കാരം. നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം ഇമ്മനുവൽ ലേഖ മീറ്റിംഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എച്ച് ഡി ആറിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മളെല്ലാവരും മൊബൈൽ ഫോട്ടോ എടുക്കുന്ന ആളുകളാണ്. മൊബൈൽ ഫോട്ടോ എടുക്കുമ്പോൾ എച്ച് ഡി ആർ എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. അതിൽ ഫോട്ടോ എടുത്ത് കാണും. എന്താണ് ഈ എച്ച് ഡി ആർ എന്ന് നിങ്ങൾക്ക് അറിയോ? എച്ച് ഡി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക ഹൈ ഡെഫിനേഷൻ എന്നുള്ളതാണ്. അപ്പൊ ഞാനൊക്കെ പണ്ട് വിചാരിച്ചിരുന്നത് എച്ച് ഡി ആർ ഓൺ ആക്കിയാൽ നല്ല ഹൈ ഡെഫിനേഷൻ ഫോട്ടോ കിട്ടും എന്നായിരുന്നു. എന്നാൽ അങ്ങനെയല്ല അതിന്റെ കിടപ്പ്. എച്ച് ഡി ആറിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഹൈ ഡൈനാമിക് റേഞ്ച് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോട്ടോയ്ക്കകത്തുള്ള ബ്രൈറ്റസ്റ്റ് ആയിട്ടുള്ള പിക്സലും അതുപോലെ തന്നെ വെളിച്ചം കുറഞ്ഞ പിക്സലും തമ്മിലുള്ള അന്തരം അല്ലെങ്കിൽ റേഷ്യോ ആണ് നമ്മൾ ഡൈനാമിക് റേഞ്ച് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു പ്രൊജക്ടറിൽ ഒരു സാധനമൊക്കെ പ്രസന്റ് ചെയ്തുകൊണ്ടുള്ള സംസാരിക്കാന്ന് വിചാരിക്കും. അത് നിങ്ങൾ ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ആ വ്യക്തിയെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ പുറകിൽ കാണുന്ന സ്ക്രീൻ വളരെ ബ്രൈറ്റ് ആയി കാണുകയും അതിലൊന്നും കാണാതിരിക്കുകയും ചെയ്യും. നിങ്ങൾ ആ സ്ക്രീനിനെ ഫോക്കസ് ചെയ്താണ് ഫോട്ടോ എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ സ്ക്രീനിലുള്ളത് കാണാൻ കഴിയുകയും അതുപോലെ തന്നെ ആ വ്യക്തി ആകെ ഇരുണ്ടു പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥകൾ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു അവസ്ഥ പരിഹരിക്കാൻ നമുക്ക് എച്ച് ഡി ആർ എന്നുള്ള സാങ്കേതിക വിദ്യ കൊണ്ട് കഴിയും. ഇനി എങ്ങനെയാണ് എച്ച് ഡി ആർ പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. എച്ച് ഡി ആർ സാധാരണ നമ്മളൊരു ഫോട്ടോ എടുക്കുമ്പോൾ ഒരു ഫോട്ടോയാണ് ക്യാമറ എടുക്കുന്നത്. എന്നാൽ എച്ച് ഡി ആറിൽ മൂന്ന് ഫോട്ടോകൾ എടുത്ത് അതിനെ കമ്പയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പോഷർ വളരെ കൂട്ടിയിട്ടുള്ള ഒരു ഫോട്ടോയും അതുപോലെ തന്നെ എക്സ്പോഷർ വളരെ കുറഞ്ഞിട്ടുള്ള ഒരു ഫോട്ടോയും അതിന്റെ മിഡിലുള്ള ഒരു ഫോട്ടോയുമാണ് എച്ച് ഡി ആർ എടുക്കുന്നത്. അപ്പൊ എക്സ്പോഷർ കൂടിയിട്ടുള്ള ഫോട്ടോക്കകത്ത് എന്താവും? ബ്രൈറ്റ് ആയിട്ടുള്ള പാർട്സ് മൊത്തം വൈറ്റ് അടിച്ചു പോയിട്ടുണ്ടാവും. ഡാർക്കസ്റ്റ് ആയിട്ടുള്ള പാർട്ട് എന്ത് ചെയ്യും? തെളിമയിൽ വന്നിട്ടുണ്ടാവും. അതുപോലെ എക്സ്പോഷർ വളരെ കുറച്ചിട്ട് ഞാൻ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എക്സ്പോഷർ കുറഞ്ഞ അല്ലെങ്കിൽ വെളിച്ചം കുറഞ്ഞ ഭാഗം ഫുൾ ഇരുട്ടായിട്ടുണ്ടാവും. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഭാഗം വളരെ വ്യക്തമായിട്ട് കാണാനും കഴിയും. അതിന് മിഡിലൊരു ഫോട്ടോ ഉണ്ടാവും. എന്നിട്ട് ഇതിൽ ഓരോന്നിലെയും വ്യക്തമായ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് മൂന്ന് ഫോട്ടോകളിലെയും വ്യക്തമായ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് നാലാമതൊരു പടം ഉണ്ടാക്കുന്നു. ആ പടമാണ് എന്ത് ചെയ്യുന്നത്? നമുക്ക് ഇതിൻ്റെ റിസൾട്ട് ആയിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അതിൽ എവിടെയെങ്കിലും ബ്രൈറ്റസ്റ്റ് ആയിട്ട് പാർട്ടിൽ അതെല്ലാം ക്ലിയർ ആയിട്ടുള്ള പാർട്ട് ഒരു മൊത്തത്തിലൊരു ക്ലിയർ ഇമേജ് നമുക്ക് ലഭിക്കുന്നു. ഇപ്പൊ ഈ ഫോട്ടോ നോക്കുക. ഈ ഒരു വീഡിയോ കണ്ടു നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഒരു ഫോട്ടോ എടുത്തതാണ്. ഇവിടെ കുട്ടിയുടെ മുഖം കാണുന്നുണ്ട്. പുറകിൽ ആകാശത്തിന്റെ ആകാശത്തിന് വെളിച്ചം കൂടുതൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ആകാശം നീല നിറമൊന്നും കാണുന്നില്ല, ആകെ വൈറ്റ് അടിച്ച് പോയിട്ടുണ്ട്. എന്നാൽ ഈ ഫോട്ടോ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇത് വൺ പ്ലസിലാണ്, ഇത് നിങ്ങൾക്ക് അതിന്റെ ഒരു ട്രാൻസ്ലേഷൻ കാണാൻ വേണ്ടി കഴിയും. അത് അപ്പൊ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെയാണ് എന്താണ് എച്ച് ഡി ആർ ഇമേജ്. സാധാ എടുക്കുന്ന ഇമേജിൽ എങ്ങനെയാണ് എച്ച് ഡി ആർ നമുക്ക് നല്ലൊരു സാധനം നല്ലൊരു ഔട്ട്പുട്ട് തരുന്നത് എന്നുള്ളത്. ഇനി എച്ച് ഡി ആർ ഉണ്ടെന്ന് വെച്ച് തോന്നിയോടത്തൊക്കെ എച്ച് ഡി ആർ ഉപയോഗിക്കാൻ പറ്റുമോ? പറ്റില്ല. എവിടൊക്കെ ഉപയോഗിക്കണമെന്നും എവിടെയൊക്കെ ഉപയോഗിക്കാതിരിക്കാമെന്ന് നമുക്ക് നോക്കാം. ഉപയോഗിക്കുന്ന സന്ദർഭങ്ങൾ വലിയ ലാൻഡ്സ്കേപ്പ് പടങ്ങൾ എടുക്കുമ്പോൾ, അപ്പോൾ ആകാശ അല്ലെങ്കിൽ വലിയൊരു ഏരിയ നമ്മൾ കവർ ചെയ്യുന്ന സമയത്ത് ആകാശത്തും ബ്രൈറ്റ്നസ് കുറയുകയോ അല്ലെങ്കിൽ ആകാശ എക്സ്പോഷർ കൂടുകയും ഭൂമിയിൽ കുറയുകയോ ഒക്കെ ചെയ്യാം. ആ സന്ദർഭത്തിൽ നമുക്ക് എച്ച് ഡി ആർ ഉപയോഗപ്പെടും. അതുപോലെ തന്നെ ഓവർ സൺലൈറ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് സൺലൈറ്റ് അടിച്ച് കയറി മുഖത്തൊക്കെ കത്തിപ്പോകുന്ന അവസ്ഥയാണ്. അപ്പോൾ ആ സന്ദർഭങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം? എച്ച് ഡി ആർ ഉപയോഗിക്കാം. കാരണം ലൈറ്റ് ആണ് ഒരു ഫോട്ടോഗ്രാഫിയുടെ ജീവൻ എന്ന് പറയുന്നത്. അപ്പോൾ ലൈറ്റ് കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമാണ്. ഇനി പ്രധാനപ്പെട്ടത് പുറകിൽ നിന്ന് വല്ല ലൈറ്റ് സോഴ്സ് ഉണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ ബാക്കിൽ ഒരു ജനലുണ്ടെങ്കിൽ വീട് എടുക്കുമ്പോൾ ഈ ജനലിലെ വെളിച്ചം കൂടുകയും അവിടേക്ക് ഫോക്കസ് ആക്കി കഴിഞ്ഞാൽ എന്നെ കാണാതിരിക്കുകയും ചെയ്യും. അപ്പോൾ അത്ര ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ പ്രസന്റേഷൻ്റെ ഒരു എക്സാമ്പിൾ പോലെ തന്നെ. അപ്പോൾ അത്തരത്തിലുള്ള പുറകിൽ നിന്ന് ലൈറ്റ് സോഴ്സ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന എച്ച് ഡി ആർ ഉപയോഗിക്കാം. ഇനി എവിടേക്ക് ഉപയോഗിക്കാതിരിക്കണം? ഒരാൾ നടന്നു പോകുകയാണെങ്കിൽ അതിന് നമ്മൾ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചോ. അപ്പോൾ ഈ മൂന്ന് ഫോട്ടോ എടുക്കുമ്പോൾ സംഭവിക്കും, ഓരോ ഫോട്ടോയിൽ ആളുടെ സ്ഥാനം മാറും. പിന്നെ മൂന്നുകൂടി ക്ലബ് ചെയ്ത് ഓരോന്ന് എടുക്കുന്ന സമയത്ത് ആകെ ബ്ലർ ആയിട്ടുള്ള സാധനമാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അത് ഒരിക്കലും മൂവ് ചെയ്യുന്ന ഒബ്ജക്റ്റിൽ നമുക്ക് എച്ച് ഡി ആർ ഫോട്ടോ എടുക്കാൻ വേണ്ടി പാടില്ല. അതുപോലെ തന്നെ വളരെ ഡാർക്ക് ഷെയ്ഡ് അല്ലെങ്കിൽ ഹൈ കോൺട്രാസ്റ്റ് വേണ്ട സ്ഥലത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഉദാഹരണത്തിന് നിഴലിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണെങ്കിൽ നിഴൽ ആ ഡാർക്കായിട്ട് തന്നെ കാണണം. നേരെ മറിച്ച് എച്ച് ഡി ആർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഡാർക്ക്നെസ് പോയിട്ട് നമുക്കൊരു രസമില്ലാത്ത പടമായിരിക്കും കിട്ടുക. അപ്പോൾ ഇത്തരത്തിൽ എച്ച് ഡി ആർ ഉപയോഗിക്കേണ്ട സ്ഥലം ഉപയോഗിക്കേണ്ടാത്ത സ്ഥലങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഫോട്ടോകൾ എടുത്ത് അത് പ്രോസസ്സ് ചെയ്യുന്ന എച്ച് ഡി ആർ എന്ന് പറയുന്നത് ഇത് മൊബൈലിൽ മാത്രമല്ല, മൊബൈലിൽ ഈ സാധനമൊക്കെ ഓട്ടോമാറ്റിക്കലി മൊബൈൽ ചെയ്ത് നമുക്കൊന്ന് തരികയാണ് ചെയ്യുന്നത്. എന്നാൽ അങ്ങനെയല്ലാതെ നിങ്ങൾ ഒരു പ്രൊഫഷണൽ ക്യാമറയിലാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ മൂന്നോ നാലോ ഫോട്ടോ എടുത്തിട്ട് അതിനെ ലൈറ്റ് റൂമിലോ ഫോട്ടോഷോപ്പിലൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യാം, ഇങ്ങനെ കൺവേർട്ട് ചെയ്ത് നല്ല ഫോട്ടോ ആക്കി എടുക്കാൻ വേണ്ടി കഴിയും. സിമ്പിൾ എച്ച് ഡി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. മൂന്ന് ഫോട്ടോ എടുത്തിട്ട് അതിൽ നിന്നും എല്ലാം നല്ല ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് ലൈറ്റിന്റെ പ്രശ്നങ്ങളില്ലാതെ നല്ല ഫോട്ടോ നമുക്ക് തരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഒരു ലാഗ് എച്ച് ഡി ആറിൽ ഇട്ടിരുമ്പോൾ ഒരു ലാഗ് വരാനുള്ള കാരണം ഈ മൂന്ന് ഫോട്ടോകളെ പ്രോസസ്സ് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ എന്തായാലും എച്ച് ഡി ആർ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുകയാണ്. വളരെ ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മറ്റനേകം വിഷയങ്ങളുമായിട്ട് മുന്നേലേക്ക് കമ്പ്യൂട്ടിങ് വീണ്ടും വരും. എന്തായാലും രണ്ട് മാസത്തോളം വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല നമ്മൾ. 60 ദിവസത്തിലേറെയായി മുമ്പത്തെ വീഡിയോ ഇട്ടിട്ട്. വേറെ ഒന്നുമല്ല, വേറെ ഒന്നിനോട് വർക്കുകളുടെ തിരക്കുകളും മറ്റുമായി പോയി. പിന്നെ ക്യാമറ ചെയ്യുമ്പോൾ ഫോണിലാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്.
പിന്നെ എന്നൊരു മടിയും പിടിച്ചു, അങ്ങനെയൊക്കെയാണ് മടി പിടിച്ചിരുന്നു പോയി. അപ്പൊ അതൊക്കെയാണ് ആക്ച്വലി വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത്. ഇനി എന്തായാലും വീഡിയോസ് ചെയ്യണമെന്നുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, മലയാളം ബ്ലോഗ്, ML.IB കമ്പ്യൂട്ടർ കൊടുക്കുമ്പോൾ ഒരു ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വീഡിയോ ഇടുന്ന കണ്ടന്റുകൾ എഴുതിയിട്ടിടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില ട്യൂട്ടോറിയലുകളും മറ്റ് ചില കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ടെക്നോളജി ബ്ലോഗാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ബിറ്റ്കോയിനെ കുറിച്ചുള്ള ഒരു സീരീസ് അതിനകത്തുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും പിന്തുണ ഞാനതിന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ. പാട്ട് കുടിഞ്ഞിപ്പോ എന്താ പറഞ്ഞോണ്ടിരുന്നേ?